53 വർഷം ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്ന പുതുപ്പള്ളിയിൽ ഇനി മകൻ ചാണ്ടിയുമ്മൻ പിൻഗാമിയായി എത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് പാർട്ടി ചാണ്ടിയുമ്മനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അങ്ങനെയെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് അവർക്ക് വിജയിക്കാൻ സാധിച്ചാൽ അച്ഛൻ ഉമ്മൻചാണ്ടിക്ക് പകരം വയ്ക്കാൻ ചാണ്ടിയുമ്മന് സാധിക്കുമോ? വരൂ, നമുക്ക് ഈ പൊതുജനങ്ങളുടെ അഭിപ്രായം അവരോട് തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഉമ്മൻചാണ്ടി സാറിന് പകരം മകൻ ചാണ്ടി വെക്കാമെന്ന് ചോദിച്ചാൽ അത് ചോദ്യം ശരിയാണ്. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ ചുവടുകൾ പിന്തുടരാൻ അയാൾ ശ്രമിക്കുന്നു എന്നുള്ളത് അത് തെളിയിച്ചിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. തുടർന്ന് വന്നാൽ നല്ലതായിരിക്കും. പിന്നെ അദ്ദേഹത്തിനും കുറേ ആശയങ്ങളും അഭിപ്രായങ്ങളും സ്വതന്ത്രമായി ഉണ്ടായിരിക്കും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അത് മുന്നോട്ടുള്ള യാത്രയിലേക്ക് കാണാൻ പറ്റും. ഓക്കെ, താങ്ക് യു. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. പുള്ളിക്ക് രാഷ്ട്രീയ പാരമ്പര്യമില്ലല്ലോ. സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിയുള്ള പരിചയമൊന്നുമില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാരമ്പര്യം ഇല്ല. അതാണ് രാഷ്ട്രീയ പാരമ്പര്യം. ഭരണിക്കാൻ ഭരണത്തിനുള്ളൊരു ഇത് വേണ്ടേ? അത് പൊതുപ്രവർത്തനത്തിൽ കൂടെയല്ലേ കിട്ടുള്ളൂ. ആ ഒരു എഫിഷ്യൻ്റാണ്, എല്ലാ കാര്യത്തിലും എഫിഷ്യൻ്റാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അതിനേക്കാൾ തീർച്ചയായിട്ടും പ്രവർത്തിക്കും. സംശയമില്ല. മറ്റേ മറ്റവരെ കളഞ്ഞ് ഓച്ചാഞ്ഞാണിക്കതേ ഉള്ളൂ. മറുഭാഗം ഏതായാലും ഉമ്മൻചാണ്ടിയെ പോലെ ആകാൻ കഴിയില്ല. ഒരാളിന് വേറൊരാളെ പോലെ ആകാൻ കഴിയില്ലല്ലോ. തോന്നുന്നത് ഉമ്മൻചാണ്ടി സാറ് എവിടെ കിടക്കണ്? ഇപ്പം മോനല്ലേ, ആയതുകൊണ്ടോ ഉണ്ടാവില്ല. അനുഭവം കൊണ്ട് കൂടുതലും ഉമ്മൻചാണ്ടി സാറിനായിരിക്കും. എന്തായാലും ചാണ്ടി ഉമ്മൻ അവിടെ ജയിക്കാൻ സാധ്യത ഉണ്ട്. ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി തന്നെയാണ്. ഒരാൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഏതൊരാൾക്കും പകരം വയ്ക്കാൻ ഒരാൾ എന്നാൽ ശരിയായല്ല. സാധാരണ ഒരു പറച്ചില്ലെങ്കിൽ നടക്കും എന്നുള്ളേ ഉള്ളൂ. ഇയാളെ ഇങ്ങോട്ട് രാഷ്ട്രീയ രംഗത്ത് അങ്ങനെ വന്നത് പൊതുജനസേവനത്തിന് ഉമ്മൻചാണ്ടി ഇത്രയും കാലം ഇല്ലായിരുന്നു. മനസ്സിലായില്ലേ? പകരം ഉമ്മൻചാണ്ടിക്ക് പകരം വിളിച്ചുണ്ട്. കാരണം ഇന്നത്തെ നാട്ടിലടപ്പം വ്യവസ്ഥിതി അനുസരിച്ച് ജനമാണല്ലോ തീരുമാനിക്കുന്നത്. ജനത്തിൻ്റെ മുന്നേ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. അതൊരു വ്യക്തിയിൽ നിന്ന് കിട്ടുന്നതല്ല. അത് ഒരു കാലാകാലങ്ങളിൽ വരുന്ന ഭരണാധികാരികളിൽ നിന്നും അവരുടെ ഭരണ സംവിധാനത്തിൽ നിന്നും കിട്ടുന്നതാണ്. അതുകൊണ്ടാണല്ലോ ജനം വീണ്ടും വീണ്ടും നമ്മൾ ഇത്ര കാലം ഇല്ലാത്ത രീതിയിലൊരു ചരിത്രം തിരുത്തി എഴുതിയത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെപ്പറ്റിയും പറയാൻ പറ്റില്ല. കാരണം ജനം ആ രീതിയിലാണ്. മുമ്പൊക്കെ ആണെങ്കിൽ എല്ലാ രീതിയിലും മാധ്യമങ്ങളോ എന്നൊക്കെ പറഞ്ഞൊക്കെ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ അല്ലല്ലോ കാലം. അത്രേ ഉള്ളൂ. അതുകൊണ്ട് ജനം അങ്ങനെ ഒരു വിധിയെടുത്ത് വന്നാലും പകരം വയ്ക്കാനുള്ള ആളായിട്ട് അത്രത്തോളം ആയിട്ടില്ല. ഉമ്മൻചാണ്ടിയെ പോലെ പ്രവർത്തിക്കാൻ സാഹചര്യങ്ങളും അതിനുവേണ്ടി ശ്രമിക്കാൻ പറ്റും. അദ്ദേഹം ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനെന്നുള്ള നിലയിൽ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കും. ശ്രമം നടത്തിയാലും ഒരു പക്ഷേ അത്രത്തോളം എത്തിയില്ലെങ്കിലും ഒരു പരിധിവരെയെങ്കിലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ശൈലിയിൽ എത്താൻ ഉമ്മൻചാണ്ടി ഉമ്മന് സാധിക്കുമെന്നാണ്. ആ ഒരു ക്വാളിറ്റി എന്തായാലും ചാണ്ടി ഉമ്മനുണ്ട്. അത് തന്നെയാണ്. പുള്ളി ഒരു സാധാരണ പയ്യൻ. പുള്ളി പ്രവർത്തന പരിചയം ഇറങ്ങുന്നല്ലേ ഉള്ളൂ. കുറേ കാലം കൊണ്ട് പ്രവർത്തിച്ച് രക്ഷപ്പെട്ട് കയറി വരണം. പ്രവർത്തന പരിചയം കൊണ്ടാണല്ലോ ഒരു വരുന്നത്. ഉമ്മൻചാണ്ടി സാറ് രംഗത്ത് വരുന്ന തുടക്കത്തിൽ ഇത്രയും ആയിരുന്നില്ലല്ലോ. 10-50 വർഷം കൊണ്ടല്ലേ ഈ ലെവലിലേക്ക് വന്നത്? 50 വർഷം കൊണ്ടല്ലേ? അപ്പോൾ ആദ്യകാലത്ത് ഇതുപോലെ ഒരു സാധാരണ പയ്യനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് ഉമ്മൻചാണ്ടി സാറ്. അല്ലേ? കാരണം ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പോൾ പുള്ളിയും അതേ രീതിയിലൊരു സമർപ്പിത സമീപനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മറ്റുള്ളവർക്ക് വലിയ മിടുക്കനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും മറ്റുള്ളവർ എന്തെങ്കിലും തന്നെ ലാവുന്ന ചെയ്യാനുള്ള ഒരു മനസ്സുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് മതി. ഒത്തിരി കഴിവിൻ്റെ ഒന്നും ആവശ്യമില്ല. ചാണ്ടിക്ക് പകരം വയ്ക്കാൻ ചാണ്ടിയുമ്പം പറ്റില്ല എങ്കിലും അതിൻ്റെ അടുത്തൊക്കെ ചിലപ്പോൾ വന്നേക്കും. ഉപ്പ് പോലെ ആവില്ല ഉപ്പിലിട്ടത്. ആ വ്യത്യാസം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളിൽ കാണുന്നുണ്ട്. കാര്യം സി എച്ച് മുഹമ്മദായ പോലെ അദ്ദേഹത്തിൻ്റെ മകൻ എം കെ മുനീർ വന്നില്ല. ബേബി ജോണിനെ പോലെ അദ്ദേഹത്തിൻ്റെ മകൻ ശിബു ബേബി ജോൺ വന്നില്ല. അങ്ങനെ ബാലകൃഷ്ണനെ പോലെ എ കെ ആന്റിയുടെ മകൻ അനിൽ ആന്റണി ഒട്ടും വന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെപ്പോലെ ആകാൻ ചാണ്ടിയുമ്മന് കഴിയില്ല. എങ്കിലും ഉമ്മൻചാണ്ടിയോട് കിടപിടിക്കാൻ ചാണ്ടിയുമ്മന് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനല്ല, മകനെന്നുള്ള നിലയിൽ ചാണ്ടി സാറിൻ്റെ ഇമേജ് കൂടി കണക്കാക്കി ചാണ്ടിയുമ്മന് കിട്ടും. അതിന് പകരം വയ്ക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് ചിലപ്പോൾ ഇനി വളർന്നു വരുമായിരിക്കും. 53 വർഷം നിയമസഭയിലെത്തിയ ആളാണ് ഉമ്മൻചാണ്ടി സാറ്. അതേപോലെ മകൻ ഭാവിയിൽ അങ്ങനെ വളർന്നു വരട്ടെ എന്നാണ് എൻ്റെ ആശ്രമിക്കാൻ പറ്റുള്ളൂ.